പുസ്തകത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് പ്രിലിമിനറി സിലബസിലെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് വരുന്ന വിവരാവകാശ കമ്മീഷനെ കുറിച്ചാണ്. നമുക്ക് വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കാം. വിവരാവകാശ കമ്മീഷൻ. വിവരാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുമ്പോൾ എന്താ, പാർലമെന്റ് പാസാക്കുന്ന ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വരുന്ന സ്ഥാപനമാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി. പാർലമെന്റ് പാസാക്കുന്ന ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വരുന്ന സ്ഥാപനമാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. വിവരാവകാശ കമ്മീഷൻ നിലവിൽ വരാൻ കാരണമായ നിയമമാണ് വിവരാവകാശ നിയമം 2005 ജൂൺ 15. വിവരാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ ഡേറ്റ് 2005 ജൂൺ 15. അത് സൈൻ ചെയ്ത പ്രസിഡന്റ് APJ അബ്ദുൽ കലാം. വിവരാവകാശ നിയമം പാസാക്കിയ പ്രസിഡന്റ് ആരാ, ഒപ്പുവെച്ച പ്രസിഡന്റാണ് APJ അബ്ദുൽ കലാം. അത് കഴിഞ്ഞ് വിവരാവകാശ കമ്മീഷൻ, സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12. ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ എന്ത് ബോഡിയാ, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. വിവരാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത് 2005 ജൂൺ 15. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച പ്രസിഡന്റ് APJ അബ്ദുൽ കലാമാണ്. വിവരാവകാശ കമ്മീഷൻ നിലവിൽ വരാൻ വന്നത് 2005 ഒക്ടോബർ 12. വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം CIC ഭവൻ. വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എന്താ, CIC ഭവൻ. വിവരാവകാശ കമ്മീഷന്റെ മുൻഗാമി എന്ന് പറയുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് ഓർ വിവര സ്വാതന്ത്ര്യ നിയമം 2002. വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് ഓർ വിവര സ്വാതന്ത്ര്യ നിയമം 2002. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നതാണ് വിവരാവകാശ നിയമം. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് വിവരാവകാശ നിയമമാണ്. വിവരാവകാശ നിയമം വരാൻ കാരണം, വിവരാവകാശ കമ്മീഷൻ വരാൻ കാരണമായ സംഘടനയാണ് കിസാൻ വസ്തു ശക്തി സംഘടൻ. എന്താ സംഘടന, കിസാൻ വസ്തു ശക്തി സംഘടൻ. അത് ഫോം ചെയ്തത് രാജസ്ഥാനിലാണ്. നേതൃത്വം നൽകിയത് അരുണ റോയിയാണ്. കാരണമായ സംഘടന ഏതാ, കിസാൻ വസ്തു ശക്തി സംഘടൻ, രാജസ്ഥാനിലാണ് വന്നത്. നേതൃത്വം അരുണ റോയ്. ഇപ്പോൾ ഒന്നുകൂടെ പറയാം, വിവരാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്താന്ന് നമ്മൾ പറഞ്ഞു. ഇനി വിവരാവകാശ നിയമത്തിൻ്റെ ഫലമായിട്ടാണ് വിവരാവകാശ കമ്മീഷൻ വന്നത്. ഈ വിവരാവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയതെന്നാ 2005 ജൂൺ 15. ഇതിനൊപ്പുവെച്ച പ്രസിഡന്റ് APJ അബ്ദുൽ കലാമാണ്. വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12. 2005 ഒക്ടോബർ 12 വിവരാവകാശ കമ്മീഷൻ വന്നത്. വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം CIC ഭവനാണ്. CIC ഭവൻ മുൻഗാമി എന്ന് അറിയപ്പെടുന്നത് എന്താ, ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് അഥവാ വിവര സ്വാതന്ത്ര്യ നിയമം 2002. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് വിവരാവകാശ നിയമം. വിവരാവകാശ കമ്മീഷൻ ഫോം ചെയ്യാൻ കാരണമായ സംഘടനയാണ് കിസാൻ വസ്തു ശക്തി സംഘടൻ. കിസാൻ വസ്തു ശക്തി സംഘടൻ ഫോം ചെയ്തത് എവിടെയാണ്, ഏത് സംസ്ഥാനത്തിലാണ്, രാജസ്ഥാനിലാണ്. അതിൻ്റെ നേതൃത്വം നൽകിയത് അരുണ റോയ്. വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ രാജ്യമാണ് സ്വീഡൻ. വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ രാജ്യം സ്വീഡനാണ്. ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. 1997 വിവരാവകാശ നിയമം ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ നിലവിൽ വന്നത്. ആദ്യമായി വന്നത് തമിഴ്നാട്ടിലാണ്, 1997. 2019 ജൂലൈ 19 ഭേദഗതി പ്രകാരം വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെയും ചെയർമാൻ്റെയും കാലാവധി നിർണ്ണയിക്കാനുള്ള അധികാരം പാർലമെൻറ്റിനു നൽകി. 2019 ജൂലൈ 19 ഭേദഗതി പ്രകാരം അംഗങ്ങളുടെയും ചെയർമാൻ്റെയും കാലാവധി നിർണ്ണയിക്കാനുള്ള അധികാരം ആർക്ക് നൽകി, പാർലമെൻറ്റിനു നൽകി. അങ്ങനെ അംഗങ്ങളുടെ കാലാവധി 3 വർഷവും അല്ലെങ്കിൽ 65 വയസ്സ് വരെ എന്ന് നിർണ്ണയിച്ചു. 3 വർഷം, ആദ്യം 3 വർഷമാണ് തികയുന്നതെങ്കിൽ 3 വർഷം, ആദ്യം 65 വയസ്സാണ് തികയുന്നതെങ്കിൽ 65 വയസ്സ് വരെ അങ്ങനെയാക്കി. അംഗസംഖ്യ ചെയർമാൻ ഉൾപ്പെടെ 10ൽ കൂടാത്ത അംഗങ്ങൾ, ചെയർമാനും 10ൽ കൂടാത്ത അംഗങ്ങളും ആണ്. ചെയർമാൻ പിന്നെ 10ൽ കൂടാത്ത അംഗങ്ങളും ഉണ്ടാവണം. എന്തിലാണ്, വിവരാവകാശ കമ്മീഷനിൽ.
വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്, രാജിക്കത്ത് സ്വീകരിക്കുന്നത്, ഇതെല്ലാം രാഷ്ട്രപതിയാണ്. ഇതെല്ലാം ഒരുമിച്ച് തന്നെ പഠിച്ചു വെച്ചാൽ ഈസിയായി. നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത്, ഇതെല്ലാം രാഷ്ട്രപതിയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന ആദ്യ രാജ്യമാണ് സ്വീഡൻ. ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. ഏത് വർഷം? 1997. ചോദിച്ചിട്ടുണ്ട് കേട്ടോ പി എസ് സി പരീക്ഷയ്ക്ക്. 2019 July 19 ഭേദഗതി പ്രകാരം വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെയും ചെയർമാന്റെയും കാലാവധി നിർണയിക്കുന്നതിന്റെ അധികാരം ആർക്ക് നൽകി? പാർലമെന്റിന് നൽകി. അത് പ്രകാരം 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയായി അവരുടെ കാലാവധി. അതിലുള്ള വിവരാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ ചെയർമാനും 10-ൽ കൂടാത്ത അംഗങ്ങളുമാണ്. ചെയർമാൻ ഉൾപ്പെടെ 10-ൽ കൂടാത്ത അംഗങ്ങൾ. നിയമനം, നീക്കം ചെയ്യൽ, സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കൽ, രാജിക്കത്ത് സ്വീകരിക്കൽ, ഇതെല്ലാം നടത്തുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്, സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്, അംഗങ്ങൾക്ക് ചെയർമാന് രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആരുടെ കയ്യിലാണ്? അതും രാഷ്ട്രപതിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ വജ്രത്ത് ഹബീബുള്ളയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ വജ്രത്ത് ഹബീബുള്ള, ആദ്യ വനിത, വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധു. വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിതയാണ് ദീപക് സന്ധു. ദീപക് സന്ധു എത്രാമത്തെയാണ്? 4-ാമത്തെയാണ്. 4-ാമത്തെ വിവരാവകാശ കമ്മീഷണറാണ് ദീപക് സന്ധു. 2-ാമത്തെ വനിത വിവരാവകാശ കമ്മീഷണറാവുന്ന 2-ാമത്തെ വനിത സുഷമ സിംഗ് 5-ാമത്തെയാണ്. സുഷമ സിംഗ് 5-ാമത്തെ വിവരാവകാശ കമ്മീഷണറാണ്. പക്ഷേ വിവരാവകാശ കമ്മീഷണറാവുന്ന 2-ാമത്തെ വനിതയാണ് സുഷമ സിംഗ്. ഇപ്പോൾ നിലവിലെ വിവരാവകാശ കമ്മീഷണർ വിമൽ ജുൽക്കയാണ്. നിലവിലെ വിവരാവകാശ കമ്മീഷണർ വിമൽ ജുൽക്കയാണ്. വിവരാവകാശവുമായി ബന്ധപ്പെട്ട മൗലിക അവകാശം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. വിവരാവകാശവുമായി ബന്ധപ്പെട്ട മൗലിക അവകാശം ഏതാണ്? അഭിപ്രായ സ്വാതന്ത്ര്യം. ഒന്നുകൂടെ പറയാം, ആദ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വജ്രത് ഹബീബുള്ള പ്രീവിയസ് ആണ്. ആദ്യ വനിത ദീപക് സന്ധു. 4-ാമത്തെ വിവരാവകാശ കമ്മീഷണറാണ് ആദ്യ വനിതയായ ദീപക് സന്ധു. 2-ാമത്തെ വനിത സുഷമ സിംഗ്. 5-ാമത്തെ വിവരാവകാശ കമ്മീഷണറാണ് സുഷമ സിംഗ്. ഇപ്പോൾ നിലവിൽ വിമൽ ജുൽക്ക. വിവരാവകാശവുമായി ബന്ധപ്പെട്ട മൗലിക അവകാശമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. ഇത് ചോദിക്കാൻ പറ്റിയ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്തിയത്. വിവരാവകാശവുമായി ബന്ധപ്പെട്ട മൗലിക അവകാശമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കും അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കുമാണ്. ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും എല്ലാ ഗവൺമെൻറ് ഓഫീസിലും ഉണ്ടാവും. എല്ലാ ഗവൺമെൻറ് ഓഫീസിലും ഉള്ളതാണ് ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും. ഇത് ഈ അപേക്ഷയ്ക്കുള്ളിൽ 10 രൂപയുടെ കോട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിരിക്കണം. ആർക്കൊക്കെ കൊടുക്കുന്നത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കും കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഇല്ല എങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് കൊടുക്കുന്നുണ്ട്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് കൊടുക്കുന്നതെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിക്കണം. 30 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിച്ചിരിക്കണം. എന്നാൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നൽകുന്നതെങ്കിൽ 35 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിച്ചിരിക്കണം. അപേക്ഷ കൊടുക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിനാണ്. അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിച്ചിരിക്കണം. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ 35 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിച്ചിരിക്കണം. അപേക്ഷയിൽ 10 രൂപയുടെ കോട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിരിക്കണം. ജീവനെയും സ്വത്തിനെയും സ്വാതന്ത്ര്യത്തിനെയും ബാധിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമാണ് നമുക്ക് കിട്ടേണ്ടത്, നമ്മുടെ അപേക്ഷയിൽ ആവശ്യപ്പെടുന്നതെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ മറുപടി ലഭിക്കാൻ അവകാശമുണ്ട്. ജീവൻ, സ്വത്ത്, സ്വാതന്ത്ര്യം ഇവയെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ വിവരാവകാശ അപേക്ഷ പ്രകാരം ആവശ്യപ്പെടുന്നതെങ്കിൽ നമുക്ക് 48 മണിക്കൂറിനുള്ളിൽ മറുപടി നൽകണം. അഥവാ ഇപ്പോൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നമ്മളൊരു അപേക്ഷ കൊടുത്തു, അവർ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ ഒന്നും നമുക്ക് തന്നില്ല, പൂർണ്ണമല്ല അല്ലെങ്കിൽ അപൂർണമായിട്ടോ പൂർണ്ണമായി ഒന്നും തന്നില്ല, 30 ദിവസത്തിനുള്ളിൽ ഒന്നും നമുക്ക് അയച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ആർക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും? 30 ദിവസത്തിനുള്ളിൽ നമുക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും. സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസർക്ക് കൊടുക്കാൻ പറ്റും അപേക്ഷ, അപ്പീൽ കൊടുക്കാൻ പറ്റും 30 ദിവസത്തിനുള്ളിൽ. 30 ദിവസത്തിനുള്ളിലും ഒന്നും നടന്നിട്ടില്ല എങ്കിൽ നമുക്ക് സെക്കൻഡ് അപ്പീൽ കൊടുക്കാൻ പറ്റും. സെക്കൻഡ് അപ്പീൽ കൊടുക്കുന്നത് എത്ര ദിവസത്തിനുള്ളിലാണ്? 90 ദിവസത്തിനുള്ളിലാണ്. നമുക്ക് കറക്റ്റായിട്ട് ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല എങ്കിൽ നമുക്ക് 30 ദിവസത്തിനുള്ളിൽ അപ്പീൽ കൊടുക്കാം. അപ്പീൽ കൊടുത്തിട്ട് പുരോഗമനമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ 90 ദിവസത്തിനുള്ളിൽ സെക്കൻഡ് അപ്പീലും കൊടുക്കാം. ബി പി എൽക്കാർക്ക് ഫീസിൻ്റെ ആവശ്യമില്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക്
ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം ഡേറ്റ ആവശ്യപ്പെടുന്നുണ്ട്, വിവരം ആവശ്യപ്പെടുന്നുണ്ട് എങ്കിൽ അവർക്ക് ഫീസ് നൽകാം. നമുക്ക് ഒന്നുകൂടെ നോക്കാം. വിവരാവകാശ കമ്മീഷൻ അപേക്ഷ സമർപ്പിക്കുന്നത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് അപേക്ഷ സമർപ്പിച്ചാൽ എത്ര ദിവസത്തിനുള്ളിൽ വിവരം ലഭിക്കണം? 30 ദിവസത്തിനുള്ളിൽ വിവരം ലഭിക്കും. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് കൊടുക്കുന്നതെങ്കിൽ 35 ദിവസത്തിനുള്ളിലാണ് വിവരം ലഭിക്കുക. 10 രൂപയുടെ കോട്ട് ഫീ സ്റ്റാമ്പ് അപേക്ഷയിൽ പതിച്ചിരിക്കണം. ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യമാണ് നമ്മൾ ആവശ്യപ്പെടുന്നതെങ്കിൽ അത് 48 മണിക്കൂറിനുള്ളിൽ ആ വിവരം ലഭ്യമാക്കാനുള്ള വ്യവസ്ഥയുണ്ട്. ഇപ്പോൾ ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ കറക്റ്റ് സമയത്തിന് വിവരം ലഭ്യമാക്കാതിരുന്നാൽ അദ്ദേഹത്തിനെതിരെ ചുമത്താനുള്ള പിഴയാണ് 250 രൂപ മുതൽ 25,000 രൂപ വരെ. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വ്യക്തമായുള്ള ഡേറ്റ തരാതിരിക്കുകയോ വിവരം കറക്റ്റായിട്ട് തന്നിട്ടില്ല, അല്ലെങ്കിൽ അപൂർണമായ ഡേറ്റ തന്നു എങ്കിൽ അയാൾക്കെതിരെ പിഴ കൊടുക്കാൻ പറ്റുന്നത് 250 രൂപ മുതൽ 25,000 രൂപ വരെ അദ്ദേഹം പിഴ അടക്കേണ്ടി വരും. ആദ്യത്തെ അപ്പീൽ കൊടുക്കേണ്ടത് 30 ദിവസത്തിനുള്ളിലും രണ്ടാമത്തെ അപ്പീൽ കൊടുക്കേണ്ടത് 90 ദിവസത്തിനുള്ളിലും ആണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് അപേക്ഷ നൽകുമ്പോൾ ഫീസ് അടക്കേണ്ടതില്ല. അടുത്ത് നമുക്ക് നോക്കാൻ പോകുന്നത് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ചാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19 കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19 അംഗങ്ങൾ ചെയർമാനും 10-ൽ കൂടാത്ത അംഗങ്ങളുമായിരിക്കും. 10-ൽ കൂടാത്ത അംഗങ്ങളും ഉണ്ടാകണം. ചെയർമാനും 10-ൽ കൂടാത്ത അംഗങ്ങളും. സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ നമ്മൾ പഠിച്ചില്ലേ, അതേ സെയിം ഇത് തന്നെയാണ്. ചെയർമാനും 10-ൽ കൂടാത്ത അംഗങ്ങളുമാണ് അംഗസംഖ്യ. അംഗങ്ങളുടെ കാലാവധി 3 വർഷമോ 65 വയസ്സ്. 3 വർഷമാണ് ആദ്യം വരുന്നതെങ്കിൽ 3 വർഷം തികയ്ക്കണം, അല്ലെങ്കിൽ 65 വയസ്സാണെങ്കിൽ അവിടെ കഴിയും. നിയമിക്കുന്നത് ഗവർണറാണ്. ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ ആരാണ്? പാലാട്ട് മോഹൻദാസ്. ആദ്യത്തെ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ ആരാ? പാലാട്ട് മോഹൻദാസ്. ഇപ്പോൾ പ്രസന്റ് വിൻസെന്റ് എം പോൾ. ഇപ്പോൾ നിലവിലെ വിവരാവകാശ കമ്മീഷണർ വിൻസെന്റ് എം പോളാണ്. ഇപ്പോൾ ഒന്നുകൂടെ പറയാം, കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19 അംഗസംഖ്യ ചെയർമാനും 10-ൽ കൂടാത്ത അംഗങ്ങളും ഉണ്ടാകണം. അംഗങ്ങളുടെ കാലാവധി 3 വർഷം ഓർ 65 വയസ്സ്. അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. ആദ്യത്തെ ആണെങ്കിൽ പാലാട്ട് മോഹൻദാസ്. ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ്. എന്നാൽ നിലവിലെ വിവരാവകാശ കമ്മീഷണർ വിൻസെന്റ് എം പോളാണ്. വിവരാവകാശ കമ്മീഷന്റെ ക്ലാസ് ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പഠിക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ PSC പഠിക്കുന്ന ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.